ഈ സാധനം വേണം എന്ന് പറഞ്ഞു. ശരി, ഒരാളെ ഡെഡായി. ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. 10-30 എഗ്ഗിൽ കൂടുതൽ നമുക്ക് ആദ്യം താറ പിടിക്കാം. നിങ്ങൾ നോക്കട്ടെ അങ്ങനെ പണി. ഞാൻ വിചാരിക്കുന്നു ഇത്രയും മതി എന്നാണ്. അയ്യോ എന്തോന്നോ നിധി ഇറങ്ങി വരുന്നുണ്ട്. ഓ നിധി വരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങാൻ പാ. യെസ്, അതെ, നമ്മൾ ഇറങ്ങി. ദേ നമ്മുടെ വീടിൻ്റെ ഇടയിൽ. ഇത് ആരായിട്ടിരിക്കുന്നേ? ഇത് ആരുമായിട്ടിരിക്കുന്നേ? ഇത് നമ്മുടെ ചക്കുവിൻ്റെ കുട്ടിയാണേ. രണ്ടുപേരുണ്ടായിരുന്നു, ഒരാളെ ഡെഡായി, ഇപ്പോൾ ഒരാളെ നമുക്ക് കിട്ടി. ദേ അയ്യോ ചിന്തരി കിട്ടിയാ. ഇന്ന് നിനക്ക് വേണ്ടി ഞാനൊരു സാധനം മേടിച്ചിട്ട് വന്നിട്ടുണ്ട് നിധി. ഓ ആ കിട്ടും. കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്ഥലത്ത് പോയ സമയത്ത് ഈ സാധനം വേണം എന്ന് പറഞ്ഞിരുന്നു. അതിനെ ഞാൻ മേടിച്ചിട്ട് വന്നു. എന്തായിരിക്കും? എലിക്കുഞ്ഞോ? എലിക്കുഞ്ഞിടാൻ വേണ്ടൊരു സ്ഥലമില്ലല്ലോ. കൂടുതലെ തുറന്നു വിട്ടിരുന്നല്ലേ. എൻ്റെ പൊന്നു നിധി, നീ ആ ക്യാറ്റിൻ്റെ കാര്യം ഇതുവരെ വിട്ടില്ലല്ലേ. നമ്മൾ പിന്നെ അങ്ങോട്ട് പോയില്ലല്ലോ. അപ്പോൾ എന്തായിരിക്കും? കിളിയുടെ വർഗത്തിൽ പെടും. അപ്പോൾ നിധിക്ക് ഒരു ഗസുമില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ നമ്മൾ എന്താ പോയി എടുത്തെന്ന് ഒരു റൗണ്ട് അടിച്ച് കണ്ടിട്ടുവാ. അപ്പോഴത്തേക്ക് ഞാൻ നിധിക്ക് ഒരു സർപ്രൈസ് എടുക്കട്ടെ. ഓക്കെ യെസ്. അപ്പോൾ അതെ, നമ്മളെത്തി ഈ സ്ഥലത്ത്. നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തിന് മുന്നേ നമ്മൾ താഴെ വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രാവിനെ എടുക്കാൻ വേണ്ടി, നമ്മളെ പെറുപ്പിനെയൊക്കെ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുകളിലോട്ട് വരാൻ. നമ്മളെ ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ചധികം പ്രാവുകളുണ്ട്, അവരെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമെന്ന്. അതുമല്ലാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവനെ തന്നെയായിരുന്നു. ഇവൻ്റെ സൈസ് ഇവനെയാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത് വൺ സൈസാണെന്ന്. അവൻ സൈസ് കണ്ടില്ലേ, നല്ല അടിപൊളി സൈസാണ്. ഇവൻ മാത്രമല്ല, അപ്പുറത്ത് എൻ്റെ കിങ്ങും കിടപ്പുണ്ട്. ദൈവമാരെ നോക്കിയൊക്കെ, ഇവമാരെയൊക്കെ നമ്മളെ കൂട്ടിൻ്റെ അകത്ത് കൊണ്ടിട്ടാലേ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര വലിപ്പം തോന്നിക്കുന്നു അറിയത്തില്ല. പക്ഷേ ആക്ച്വലി നോർമൽ ഒരു പ്രാവിനെയും കാട്ടി വലിപ്പമുണ്ട്, നല്ല സൈസുണ്ട്. ഇത് മാത്രമല്ല, ദേ നമ്മളെ ഈ കൂട്ടിൻ്റെ അകത്ത് കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഞാൻ കയറി കാണിച്ചു തരാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട്. കുറേ പേരൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതെ, അകത്തുള്ള ആൾക്കാരെ നോക്കിക്കേ. താഴെ കണ്ടവരെയും കാട്ടി ഇവമാർക്ക് സൈസ് കൂടുതലാണ്, ഈ കിടക്കുന്നവന്മാർക്കെല്ലാം. നല്ല വെറൈറ്റി സാധനങ്ങളെല്ലാം കൊണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വട്ടം ഇവന്മാരെ പേര് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിധിക്ക് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു കേട്ടോ. അന്ന് വന്ന സമയത്ത് കണ്ട ഒരു പെൻക്യൂനെ പോലെ തോന്നിക്കുന്നു എന്ന് പറഞ്ഞത്. പിന്നെ ദേ വരുന്ന സമയത്ത് ഇവനൊക്കെ അത് സെയിം മോഡൽ, ഇവർ സെയിം മോഡൽ. ഇത് എഗ് ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലാണ് ആളിരിക്കുന്നത്. ആ ആളും എഗ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതാണ്. എന്നാ ഇവർ നോക്കിക്കേ, ഇവൻ ഭയങ്കര ഒരു വെറൈറ്റി അല്ലേ കേട്ടോ. എൻ്റെ ഫേസ് നോക്കിക്കേ, ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പറായിരിക്കുന്നു. പറപ്പനെ പോലെ അല്ലേ ഇവരെ കാണാം. പക്ഷേ അതല്ല, അമേരിക്കൻ ഫാൻറ്റേലാണ് കേട്ടോ. ഓ അടിപൊളിയായിരിക്കുന്നു കേട്ടോ. ഓക്കെ, അടുത്ത ഒരു വെറൈറ്റി. ഓക്കെ, യൂറോപ്യൻ ലാഗോറി. ഇത് മെയിലും ഇത് ഫീമെയിലും. ഓക്കെ, ആൾ പേടിച്ചാണിരിക്കുന്നത്. നമ്മൾ ക്യാമറയെ കാണുമ്പോൾ അല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ നല്ല സൈസുണ്ട് ഇവന്മാര്. ഹംഗേറിയൻ ജയിൻ്റ് ഹൗസാണ് ഇവൻ്റെ പേര്. നല്ല അടിപൊളിയായിരിക്കുന്നു. ദേ അങ്ങറ്റത്തൊരു കുഞ്ഞടക്ക് നോക്കിയാൽ ഇംഗ്ലീഷ് മതി ഉണ്ടല്ലേ. ഇവന്മാരെല്ലാം നല്ല അടിപൊളിയാണ്. ഇവന്മാരെ ഒന്നുമല്ല നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത്രയും നാളും നമ്മളെ സ്ക്രീനിൽ കാണിക്കാത്ത ഒരാളാണ് ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ കാണിച്ചു തരാവേ. യെസ്, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അല്ലെ, നിധി എന്നെ ഓപ്പൺ ചെയ്തോ, എന്തായിരിക്കുമെന്ന്. ആരാടിയത്? ഇതാണ് കഴിഞ്ഞ വട്ടമേ നിധി നമ്മൾ പ്രാവ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ തവളക്കണ്ണെന്ന് പറഞ്ഞ പ്രാവ്. ദേ ആ ബാ ദേ നോക്കിക്കേ, ദേ നോക്കിക്കേ, ആ ദേ നോക്കിക്കേ. അതാരാ നോക്കിക്കേ, അതാരാ നോക്കിക്കേ, ഇതാരാ നോക്കിക്കേ. നിനക്ക് പുതിയ ഫ്രണ്ട്സ് വന്നു, നിനക്ക് പുതിയ ഫ്രണ്ട്സ് വന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ കൂട്ടി പോയി തുറന്നു വിടണ്ടേ? തുറന്നു വിടണോ അടച്ചു വിടണോ? അടച്ചിടണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ഡോർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓറഞ്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൂട്ടിലെത്തി. എങ്ങനെയുണ്ട് ആൾക്കാർ? അടിപൊളിയായിട്ടില്ലേ. ആദ്യം തന്നെ ബാ നമുക്ക് നമ്മളിവിടെയുള്ള വിശേഷങ്ങൾ പറയാം. ഇവിടെ അതെ, കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തു കേട്ടോ. നേരത്തെ മുന്നത്തെ ദിവസം ഞാൻ ഇവിടെ മുഴുവനും മുള ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുള എല്ലാം എടുത്ത് മാറ്റി നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മഴ സീസണായിരിക്കും മിക്കവാറും വരുന്നത്, മഴ ഒരുപാട് കാണും. നമ്മളെല്ലാം വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഫിഷസിന് കാര്യം പറഞ്ഞാൽ, ദേ നിധി ഒരാളെ ഡെഡായി. ഇതിപ്പം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു, ആരും ഇവരെ ഡെഡായിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതെ, പുതിയ ആൾ ഡെഡായി. എടുത്ത് കളയട്ടെ. ഇപ്പോൾ കറക്റ്റ് വീഡിയോ എടുക്കുന്ന സമയമുണ്ട്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റി. നമ്മൾ കള്ളമല്ല പറയുന്നതെന്ന്. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പുതിയ ഫിഷസിനെ ഒന്നും എടുക്കാത്തത്. ഇവരെ ദേഹത്ത് എല്ലായിടത്തും ഉണ്ട്.
പല ഇടത്തായിട്ടതുണ്ട്, കണ്ടില്ലേ? ഒരു ദേഹം മുഴുവനുണ്ട്. നമ്മളെ ടാങ്ക് ഇനിയിപ്പോൾ ഉടനെ സെറ്റ് ചെയ്യണം. മഴ ആയതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ടാങ്ക് പൂർത്തിയാക്കാൻ പറ്റാത്തത്. എന്തായാലും നാളെ രാവിലെ തന്നെ ആൾ വരും, നമ്മളെല്ലാം പൂശ റെഡിയാക്കും, ഇവരെല്ലാവരെയും മാറ്റും. ഓക്കെ. പിന്നെ ഇത് വന്നിട്ട് ഡേ നമ്മളെ വേരാണ്. ഇതിപ്പോൾ നമുക്ക് പല്ലി ശല്യം കുറയല്ലേ നിധി? പല്ലി ശല്യം മാത്രം കുറയല്ല, അവർക്ക് കൂട് വയ്ക്കാൻ ഉപകാരപ്പെടുകയും ചെയ്യും. ഇത് നമ്മൾ ഇങ്ങനെയല്ല ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ മുറിച്ച് മുറിച്ചാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓ, കാണിച്ചാ ദേ, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഫിഞ്ച് അടയിരുന്ന് അടയിരുന്ന് ദേ ഒരു ഡയമണ്ടോ കുഞ്ഞ് വിരിഞ്ഞ് പാതി വെളി വന്നേ ഉള്ളു കേട്ടോ. അടിപൊളി. അതുമാത്രമല്ല, നിങ്ങൾക്ക് വേറൊരു വിശേഷം പറയാനുണ്ടോ എന്ന് വെച്ചാൽ, ദേ ആ മൂലയ്ക്ക് ഒരാളിരിക്കുന്നത് കണ്ടോ? അവൻ നമ്മളെ ക്യൂലാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? എഗ്ഗിനടയിരിക്കുകയാണ് അവൾ. ഇത്രയും നാളായിട്ട് നമ്മൾ വളർത്തിയിട്ട് അല്ലേ നിധി, ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. നമുക്ക് ബ്രീഡേഴ്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ എഗ്ഗിന് അടയിരിക്കത്തില്ല എന്ന്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഏകദേശം ഒരു ദിവസം തന്നെ ഒരു 10-30 എഗ്ഗിൽ കൂടുതൽ നമുക്ക് ചുമ്മാ കളയേണ്ടി വന്നു. പിന്നെ ലക്കിക്ക് കൊടുക്കും, ഡോറയ്ക്ക് കൊടുക്കും, നമ്മൾ അവിച്ച് കൊടുക്കും. നമ്മൾ കഴിക്കത്തില്ല, അവർക്ക് കൊടുക്കും. ഈ 4 eggs അവൾ അടയിരിക്കുന്നത്. ഓക്കെ. ഒരുത്തി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്ത് കയറുന്നുണ്ട്. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഇവൻ കയറി, ഇന്ന് നോക്കിയപ്പോൾ ഇവളും കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും അവർ എഗ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഏറ്റവും മുകളിൽ നമ്മളെ പെർപ്പന് കേജ് പോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെയാണ് അവർ എഗ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്. തൽക്കാലം നമ്മൾ അവർക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളാ ഡയമണ്ടാവും ഇതേ എഗ് ചെയ്ത് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഡയമണ്ട് അവൻ്റെ പുതിയ എഗ് കണ്ടായിരുന്നോ? 3 എടി, നീ വലുതായെന്ന് എല്ലാവരും പറഞ്ഞു, വാടി വാടി ചോദിക്കട്ടെടി. എടി, നീ വലുതായെന്ന് എല്ലാവരും പറഞ്ഞടി. എടി താങ്ക്സ് പറയടി. എടി, നീ വലുതായെന്ന് പറഞ്ഞു, താങ്ക്സ് പറയടി. താങ്ക്സ് പറയടി. നമ്മളെ വീട് തന്നെ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. പറഞ്ഞേ? ഓ, കടിക്കാനാണ് അവൾക്ക്. നമ്മളെ വീട് തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞേ. ഏഹ്, ഭയങ്കര കടിയാ, ഭയങ്കര കടി. അപ്പൊ അതെ, ഇവളങ്ങ് വിട്ടേക്കാം. നോക്കോ, നമുക്ക് ആദ്യത്തെ ആളെ പിടിക്കാം. ഇത് മെയിലാണോ ഫീമെയിലാണോ എങ്ങനെ അറിയാൻ പറ്റും? എനിക്ക് പറയണ്ട, പക്ഷെ ഊഹം വെച്ച് പറഞ്ഞ് അത് ഫീമെയിലും ഇത് മെയിലും. കളർ വ്യത്യാസം കണ്ടോ? സൈസിന് വ്യത്യാസമുണ്ട്. ഇവന് സൈസ് കുറച്ച് കൂടുതലാണ്. ഞാൻ അവരെ കണ്ണ് നോക്കിക്കേ. ആക്ച്വലി പുള്ളി എൻ്റെ നെയിം പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയതാണ്. നിധി വിളിക്കുന്നത് തവളക്കണ്. അപ്പൊ നമ്മളെ ഇവിടുത്തെ തവളക്കണ്ണനാണ്. ഇത് നമ്മൾ എത്ര ഒരു 1.5 മുന്നേ വേണമെന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിട്ടിരുന്ന ആളാ. ചുണ്ടില്ല, ചുണ്ടി ഇച്ചിരിയേ ഉള്ളൂ. തുറന്നുവിട്ടേക്കട്ടെ, പറന്ന് പോകുമോ നോക്കട്ടെ. പോട്ടെ. ഓക്കെ, ആദ്യത്തെ കുറച്ച് ദിവസം പാടായിരിക്കും. അടുത്ത നമ്മൾ ഫീമെയിലിനെ പിടിക്കാൻ വേണ്ടി പോവണേ. ഓക്കെ, ഇതാണ് നമ്മളെ ഫീമെയിൽ. കൊള്ളില്ലേ? അടിപൊളിയായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ നിധി? നിനക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നോക്കടി, നിന്റെ അപ്പുറത്ത് ഉണ്ടക്കണുള്ള ചേച്ചിയെ നോക്കടി. ഇത് നോക്കടി, അവൾ അവിടെ അല്ല, മുകളിലാണ് നോക്കുന്നത്. നോക്കടി, അവൾ അല്ലെന്ന് ചേട്ടാ. കണ്ട, കണ്ട എങ്ങനെയുണ്ട്? പാവല്ലേ, ഒന്നും ചെയ്യല്ലേ. ഇനിയും നമ്മൾ പ്രാവിനെ മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ വിചാരിക്കുന്നു ഇത്രയും മതി എന്നാണ്. നിധിയുടെ അഭിപ്രായം എന്താണ്? നോക്കി നോക്കാം, വെറൈറ്റി എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നോക്കാം. ഞാനേ ഒരു വെറൈറ്റി പ്രാവിനെ കൂടി നോക്കുന്നുണ്ട്. ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, റെഡ്, വൈറ്റ് എല്ലാം മിക്സ് ചെയ്ത് വരുന്ന ഒരു പ്രാവ്. ഓരോ കണ്ണു നോക്കി, എനിക്ക് കണ്ണ് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ. അടിപൊളിയായിരിക്കുന്നു, സൂപ്പറായിരുന്നു. വിട്ടേക്കട്ടെ. ഓക്കെ, പൊക്കോ, പൊക്കോടി, പോണില്ലടി. എല്ലാം നോക്കുക കേട്ടോ. ഓക്കെ, അവന്റെ ആളായിരിക്കുമെന്ന്. ആയിരിക്കുന്നത് നമ്മളെ മെയില്, അങ്ങ് കൂട്ടിലിരിക്കുന്നത് നമ്മളെ ഫീമെയിലാണ് കേട്ടോ. അങ്ങനെ അതെ, നമ്മളെ ഫീമെയിൽ ഇതേ അവിടെ ഇരിക്കുന്നു, മെയിൽ അതേ ഇവിടെ ഇരിക്കുന്നു. ഫുള്ളായിട്ട് നോക്കുക. ഇതോ പോയി, ഇതോ പോയി. ഓക്കെ, ഇതേ പോണു. ഓ, അതിൻ്റെ പേരാണ് കേട്ടോ. ആ ഓക്കെ, ആഹാ, അവർ ഫുൾ ഹാപ്പി ആട്ടോ. ലക്കി ഹൈ. എന്നാ ഇവിടെ പോയി? അല്ല, ഡോറ വേറെ എന്തിനോ വന്നതാണ് കേട്ടോ. ഒരു സൈഡിൽ ഡോറ, ഒരു സൈഡിൽ ലക്കി, ഒരു സൈഡിൽ അതായത് നമ്മളെ പ്രാവ്, എല്ലാവരും ഉണ്ട് നമ്മളെ കൂട്ടിൻ്റെ അകത്ത്. ഡേ, ഡോറ കാണിക്കുന്ന ഇത് ഇത് നോക്കിക്കേ. എടാ, ഇങ്ങനെയാണ് ഇവിടെ കൂടെ നടന്ന് പൊക്കൂടാ. ഇത് റൂൾസിൻ്റെ അഗെയിൻസ്റ്റ് ആണ് നീ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ മോശമായിട്ട് അങ്ങനെ പണി നാളെ കഴിയൂലേ.
യെസ്. അപ്പം നമ്മുടെ മോസത്താങ്കിന്റെ പണി നാളെ കഴിയും. മഴ കാരണമാണ് നമുക്ക് ഇത്രയും ഡിലേ ആയത്. അയ്യോ എന്തോന്നാ എന്റെ അമ്മ ഇതെന്നെ ഈ പെണ് എന്നെ കാണിക്കണേന്ന് ചോദിക്കുക. ഈ പെണ് എന്നെ കാണിക്കണേന്ന് നോക്കിച്ച് ഈ പെണ് എന്നെ കാണിക്കണേന്ന് നോക്കി ഭയങ്കര ചട്ടം ഇവിടെ കിടന്ന് ഉരുളും. അയ്യോ അപ്പം നിധിക്ക് ഇഷ്ടപ്പെട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ ഉണ്ട്. അത് നമുക്ക് എന്തായാലും മേടിക്കാം. അത് ബേർഡ്സും ഫിഷസും എല്ലാം വരുന്നുണ്ട്. മേടിക്കും. നമ്മുടെ കൂട്ടിൽ ഇതുവരത്തേക്ക് നമ്മൾ മേടിക്കാത്ത ഒരു വെറൈറ്റി ബേർഡ്സിനെ നമ്മൾ ഇനി മേടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളത് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും വന്നു തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സ്കിപ്പ് ചെയ്ത് ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ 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 ബൈ. അപ്പോൾ അതെ നമ്മുടെ പുതിയ ആൾ പുതിയ ആളിനും ബൈ. ഒരു ട്രെയിൻ പോകണം നോക്കിക്കേ. രണ്ട് പേരുണ്ട്. അപ്പോൾ രണ്ട് പേരുണ്ട്.